മരങ്ങളെ കാണാൻ നോക്കിയേ. ഇങ്ങോട്ട് വരുമോ? ചുഴലി ചുഴലി അയ്യോ ചേച്ചി അവിടെ നടക്കണ്ട്. അയ്യോ ആളുണ്ടായോ അവിടെ? ഇങ്ങോട്ട് വരുമോ? ചൂണ്ടൊക്കെ പോകുന്നത് ഇങ്ങോട്ട് വരണല്ലോ. പോയി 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 വേണ്ട പുള്ളി മാറിക്കുടിക്കേ. നമ്മള് പറന്നു പോവാ. പറന്നു പോന്നു. ഞാൻ അങ്ങോട്ട് കയറി. തെങ്ങോളെ നോക്കിയാ മാറി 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 നീ അങ്ങോട്ട് പോയാ തെങ്ങൊക്കെ വീഴുന്നുണ്ട്. പറമ്പേക്ക് ചെന്നോട്ടാ പറയാൻ പറ്റില്ല. അതേ ഇവിടെ എത്തി. പോയി കടന്നു പറഞ്ഞേ. ചെറുതടിച്ചു ശരിക്കും.